മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമായ പുതുപ്പള്ളി പിടിക്കാൻ LDF ഇത്തവണ നിയോഗിക്കുക. കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം റെജി സഖറിയായിരിക്കും. പതിവ് പ്രതീകാത്മക മത്സരത്തിനപ്പുറത്ത് വലിയ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് ഇത്തവണ പുതുപ്പള്ളിയിലെന്നാണ് ഇടതുമുന്നണി പറയുന്നത്. സ്ഥാനാർത്ഥി ആരെന്ന ചോദ്യത്തിന് പുതുപ്പള്ളിയിൽ പ്രസക്തിയേ ഇല്ല. കഴിഞ്ഞ 45 വർഷമായി ഉമ്മൻചാണ്ടി മത്സരിക്കുകയും ജയിക്കുകയും ചെയ്യുന്ന മണ്ഡലം. ചെറിയാൻ ഫിലിപ്പ് മുതൽ സിന്ധു ജോയിയും സുജാ സൂസൻ ജോർജും അടക്കം അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ പലപ്പോഴും പുതുപ്പള്ളി പിടിക്കാനെത്തിയെങ്കിലും ഉമ്മൻചാണ്ടിയുടെ ലീഡ് ഓരോ തവണയും കൂടി. ഈ സാഹചര്യത്തിലാണ് 20 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റജി സഖറിയയെ വീണ്ടും ഇറക്കാൻ CPM തയ്യാറെടുക്കുന്നത്. കേരളം 5 വർഷം ഭരണത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ മണ്ഡലം എന്ന രീതിയിൽ കേരളത്തിൻ്റെ പൊതുവികസനം തീർച്ചയായും ഇവിടെ ചർച്ച ചെയ്യും. മുഖ്യമന്ത്രിയുടെ ആഫീസുമായി കേന്ദ്രീകരിച്ച് നടത്തിയ അഴിമതിയുടെ ഞെട്ടിപ്പിക്കുന്ന കഥകൾ സ്വാഭാവികമായും ഇവിടെ ചർച്ചയുണ്ടാവും. പുതുപ്പള്ളിയിലെ ജനങ്ങൾ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. 1996 ഇതിനു മുൻപ് റെജി സഖറിയ ഉമ്മൻചാണ്ടിയോട് ഏറ്റുമുട്ടിയത്. അന്ന് ഉമ്മൻചാണ്ടി നേടിയത് 10155 വോട്ടിന്റെ ലീഡ്. 2 പതിറ്റാണ്ടിനിടയ്ക്ക് ഉമ്മൻചാണ്ടി നേടിയ കുറഞ്ഞ ലീഡും ഇതാണ്. പുതുപ്പള്ളിക്കാരൻ തന്നെയായ സ്ഥാനാർത്ഥിയെ ഇറക്കി പരമാവധി വോട്ട് പിടിക്കാമെന്നും ഇതുവഴി UDF കോട്ടയിൽ വിള്ളലുണ്ടാക്കാമെന്നുമാണ് ഇടത് കണക്കുകൂട്ടൽ. മത്സരിക്കാൻ താല്പര്യമില്ലെന്ന റെജി സഖറിയയുടെ നിലപാട് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് തള്ളിയ സാഹചര്യത്തിൽ പട്ടികയിൽ വലിയ മാറ്റം വരാനുള്ള സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ അന്തിമ തീരുമാനം സംസ്ഥാന ഘടകത്തിൻ്റെതായിരിക്കും. CP അജിത, ഏഷ്യാനെറ്റ് ന്യൂസ്, കോട്ടയം.